നെടുമ്പാശ്ശേരിയിലെത്തി അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പിസി ചാക്കോ നെടുമ്പാശ്ശേരിയിലെത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറെടുത്തു. ഭാവി പരിപാടികൾ കേരളത്തിലെ എച്ച്സിപിയും ഇന്റർനാഷണൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് പരമാവധി എൽഡിഎഫിന്റെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഈ പ്രചരണ പരിപാടി സമാപിക്കുന്നത് വരെയുള്ള പരിപാടി. നാളെ വൈകുന്നേരം പാലക്കാട് കൊങ്ങാട് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ എന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി സമാരംഭിക്കുകയാണ്. കഴിയാവുന്നിടത്തോളം എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നിയോജകമണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പങ്കെടുക്കണം എന്നുള്ളതാണ് അടിയന്തരമായ പരിപാടി. ദീർഘകാലാടിസ്ഥാനത്തുള്ള പരിപാടി. എൻ സി പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ യോഗം 21-ാം തീയതി എറണാകുളത്ത് ചേരുന്നുണ്ട്. എൻ സി പി തീരുമാനിക്കുന്ന അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഇനി അങ്ങ് മുന്നോട്ട് പോകും. കേരളത്തിലെ 5 കൊല്ലത്തിലൊരിക്കൽ ഭരണമാറ്റം എന്ന യുക്തിസഹമല്ലാത്ത ഒരു പ്രചരണം നിലവിലുണ്ട്. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടെ ആ തുടർഭരണം കേരളത്തിൽ ഉണ്ടാവുവാൻ പോവുകയാണ്. മുഖ്യമന്ത്രി തന്നെ ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസും UDFഉം മത്സരിക്കുന്നത് പ്രതിപക്ഷ നേതൃസ്ഥാനം നിലനിർത്താൻ കഴിയുമോ എന്ന ഒരു പ്രതീക്ഷയിലാണ് കേരളത്തിലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. കേരളത്തിൽ തുടർ ഭരണം ഉണ്ടാകുമെന്നാണ് പി സി ചാക്കോ പറയുന്നത്. മറ്റു വാർത്തകളിലേക്ക് തിരിച്ചെത്താം. ഇടവേള